ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാനിത് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഭാരം ഉപയോഗിച്ചുള്ള വ്യായാമങ്ങൾ, അതായത് വെയിറ്റ് ട്രെയിനിങ്, ആർക്കൊക്കെയാണ് ചെയ്യുവാൻ സാധിക്കുന്നത്, അത് ഏത് പ്രായം മുതൽ അല്ലെങ്കിൽ ഏത് പ്രായം വരെ ഉള്ളവർക്ക് ചെയ്യാമോ, ഇത് വനിതകൾക്ക് ചെയ്യാമോ, അതുകൊണ്ടുള്ള ദൂഷ്യങ്ങൾ വല്ലതുമുണ്ടോ, അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. പൊതുവെ നമ്മുടെ സമൂഹത്തിൽ പറഞ്ഞു കേൾക്കാറുണ്ട് കുട്ടികളെ ഭാരം ഉപയോഗിച്ചുള്ള വ്യായാമങ്ങൾ ചെയ്യിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഒരു പ്രായം കഴിഞ്ഞാൽ ഭാരം ഉപയോഗിച്ചുള്ള വ്യായാമങ്ങൾ ചെയ്യരുത്. എന്താണ് വെയിറ്റ് ട്രെയിനിങ് എന്ന് ആദ്യം മനസ്സിലാക്കണം. അതായത് മനുഷ്യ ശരീരത്തിൻ്റെ എല്ലാ ജോയിൻസിനെയും ബലപ്പെടുത്തുന്ന മസിലുകളുണ്ട് അതിൻ്റെ ചുറ്റിലും. ആ മസിലുകൾക്ക് ആവശ്യത്തിനുള്ള അധ്വാനം കൊടുക്കുക, ആ മസിലുകളെ മെയിൻറ്റെയിൻ ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ ആ മസിലുകളെ കുറച്ചുകൂടി ബലവത്താക്കുക എടുക്കുവാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടതായിട്ടുള്ള അധ്വാനം കൊടുക്കുക, ഇതാണ് വെയിറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത്. അത് ജിമ്മിൽ പോയി ഭാരമെടുക്കാം, വീടുകളിൽ നമുക്ക് ചെയ്യാവുന്ന സംഭവങ്ങളൊക്കെ എടുക്കാം, ഇല്ലെങ്കിൽ പാടത്തും പറമ്പിലും ഒക്കെ ചെയ്യുന്നത് വെയിറ്റ് ട്രെയിനിങ് തന്നെയാണ്. പറമ്പിൽ ചെറിയ ചെറിയ സാധനം എടുത്ത് പൊക്കുന്നതും തടി പിടിക്കുന്നതും ക്വാറികളിൽ പണിയുന്നതും അല്ലെങ്കിൽ നെൽപ്പാടങ്ങളിൽ കറ്റ പൊക്കുന്നതും ഇതെല്ലാം വെയിറ്റ് ട്രെയിനിങ് ആണ്. ഇത്തരം ജോലികൾ ചെയ്ത് തന്നെയാണ് മനുഷ്യർ കാലങ്ങളായിട്ട് ജീവിച്ചു പോന്നിരുന്നത്. കൊച്ചു കുട്ടികൾക്ക് ഇത്തരം വ്യായാമങ്ങൾ ചെയ്യാൻ പാടില്ല, അത് എല്ലുകൾ തേഞ്ഞു പോകും അല്ലെങ്കിൽ വളർച്ച മുരടിച്ചു പോകും എന്നൊക്കെ പറയുന്നവരോട് എനിക്കൊരു ചോദ്യം ചോദിക്കുവാനുള്ളത്, നമ്മുടെ പൂർവികർ ഈ കഴിഞ്ഞ കാലഘട്ടം വരെ ഈ പ്രായം നോക്കിയിട്ടാണോ പാടത്തും പറമ്പിലുമൊക്കെ ഭാരമെടുത്ത് തോളി കയറ്റുന്നതും തലക്കിരുന്നതൊക്കെ, അവരുടെയൊക്കെ വളർച്ച മുരടിച്ചു പോയിട്ടുണ്ടോ? ഇനി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ ശ്രദ്ധിച്ചു, ഒരു വിദേശ പെൺകുട്ടി 8 വയസ്സേ ആയിട്ടുള്ളൂ, നമ്മുടെയൊക്കെ നല്ല ആരോഗ്യമുള്ള ഒരു പുരുഷൻ പൊക്കുന്ന അത്രത്തോളം ഭാരം ആ പെൺകുട്ടി വെയിറ്റ് ലിഫ്റ്റിംഗ് ആയിട്ട് ഉയർത്തുകയാണ്, വെയിറ്റ് ലിഫ്റ്റിംഗ് പഠിക്കുകയാണ്, 8 വയസ്സായി. ഒളിമ്പിക്സ് ലക്ഷ്യമാക്കിയാണ് ആ പെൺകുട്ടി പ്രാക്ടീസ് ചെയ്തത്. ആ കുട്ടിയുടെ എല്ല് തേഞ്ഞു പോകും അല്ലെങ്കിൽ ജോയിൻസിന് കേടുപാട് പറ്റും അല്ലെങ്കിൽ വരൾച്ച മുരടിച്ചു പോകുമെങ്കിൽ വിദേശങ്ങളിലൊന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ സമ്മതിക്കില്ല. ഒരു കാരണവശാലും കുട്ടികളെ കൊണ്ട് അങ്ങനെ പീഡനം ഏൽപ്പിക്കുവാനോ അവർക്ക് വളർച്ചയ്ക്ക് തടസ്സം ഉണ്ടാകുന്ന ഒരു കാര്യങ്ങളോട് ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ നാട്ടിലൊക്കെ അതിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള നാടുകളിൽ ഈ പെൺകുട്ടികൾ ധാരാളം നമുക്ക് യൂട്യൂബിൽ തന്നെ നോക്കി ഗൂഗിളിലൊക്കെ നോക്കിയാൽ കാണാം, ചിൽഡ്രൻസ് വെയിറ്റ് ലിഫ്റ്റിംഗ് എന്നൊന്ന് അടിച്ചു നോക്കിയാൽ മതി. 5 വയസ്സ് മുതലൊക്കെ വെയിറ്റ് ലിഫ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യുകയാണ്. ഒരു 10 വയസ്സാകുമ്പോഴേക്കും നമ്മളുടെ ഏറ്റവും ആരോഗ്യമുള്ള ഒരു പുരുഷൻ ഉയർത്തുന്നതിനേക്കാൾ കൂടുതൽ ഭാരം അവർ ഉയർത്തുന്നുണ്ട്. അവർ 5 ഓ 6 വർഷങ്ങൾക്കുള്ളിൽ ഒളിമ്പിക് ചാമ്പ്യൻസ് ആയിട്ടാണ് വരുന്നത്. പ്രകൃതിയിൽ ജീവിക്കണമെങ്കിൽ നമ്മൾ ഭാരമുള്ള ജോലികൾ ചെയ്ത് ശീലിക്കണം. അത്തരം ജോലികൾ ഇന്ന് നമുക്ക് ചെയ്യാൻ സാധ്യതയില്ലാത്തത് കൊണ്ടാണ് ജിമ്മിൽ പോയി വെയിറ്റ് ട്രെയിനിങ് എടുക്കുന്നത് അല്ലെങ്കിൽ വീടുകളിലൊക്കെ ഡംബലും വെയിറ്റൊക്കെ ഉപയോഗിച്ച് ഉയർത്തുന്നത്. അതുകൊണ്ട് ദൂഷ്യമല്ല ഉണ്ടാവുന്നത്, അതുകൊണ്ട് കിട്ടുന്ന ഗുണങ്ങൾ വളരെയേറെയാണ്. വളർന്നു വരുന്ന കുട്ടികൾക്ക് അവരുടെ വളർച്ചയ്ക്ക് അത് വളരെ സഹായമാകും. വളർച്ച മുന്നടിക്കുകയല്ല ചെയ്യുന്നത്, വെയിറ്റ് ട്രെയിനിങ് എടുക്കുന്നവർക്ക് എല്ലിലേക്ക് കാൽഷ്യം ഡെപ്പോസിറ്റ് കൂടുകയാണ് ചെയ്യുന്നത്. ഒരു ഭാരമെടുത്ത ജോലി ചെയ്യാതെ കാൽഷ്യം മുടങ്ങിയ ഭക്ഷണമോ അല്ലെങ്കിൽ കാൽഷ്യം ഗുളികകളോ കഴിച്ചുകൊണ്ടിരുന്നാൽ കാര്യമായിട്ട് എല്ലിലേക്ക് കാൽഷ്യം കയറില്ല. ഇത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. ലോകത്തിൽ വെയിറ്റ് ലിഫ്റ്റേഴ്സും ബോഡി ബിൽഡേഴ്സും ഉയരം കുറഞ്ഞവരും മീഡിയം ഹൈറ്റുള്ളവരും ഉയരം കൂടിയവരുമുണ്ട്. അതിൽ ഉയരം കുറഞ്ഞവരാരെങ്കിലും ബോഡി ബിൽഡേഴ്സോ വെയിറ്റ് ലിഫ്റ്റേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ പറയും അവർ ഉയരം വയ്ക്കാത്തത് വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്തുകൊണ്ടാണെന്ന് പറയും, ഭാരമെടുത്ത് ഉയർത്തിയുള്ളതാണെന്ന് പറയും. എന്നോട് പറയാറുണ്ട്, എൻ്റെ ഹൈറ്റ് എൻ്റെ വീട്ടിലെ മറ്റുള്ള ബ്രദേഴ്സിൻ്റെക്കാൾ കുറവാണ്, പക്ഷേ ഞാൻ ചെറുപ്പത്തിൽ ഈ ഭാരമെല്ലാം എടുക്കുന്നതിനേക്കാൾ മുൻപ് തന്നെ ഞാൻ എൻ്റെ ഹൈറ്റ് അവരെക്കാൾ കുറവായിരുന്നു. അതെനിക്ക് ജനറ്റിക്കലായിട്ട് കിട്ടിയ ഹൈറ്റ് മാത്രമേ എനിക്കുണ്ടാവുകയുള്ളൂ എന്നുള്ളത് വ്യക്തം. അന്ന് ചെറുപ്പം മുതൽ ഞാൻ ഭാരമെടുത്ത് ഇപ്പോഴും ഈ 62-ാമത്തെ വയസ്സിലും ഞാൻ ഭാരമെടുക്കുന്നതുകൊണ്ട് എൻ്റെ ജോയിൻസൊന്നും കാര്യമായിട്ട് കേട്ടൊന്നുമില്ല. ഞാൻ വേൾഡ് വെയിറ്റ് ലിഫ്റ്റിംഗ് ഗോൾഡ് മെഡൽ വന്നത് 59-ാമത്തെ വയസ്സിലാണ്, 16 വയസ്സ് മുതൽ തുടങ്ങിയതാണ്. 16 വയസ്സിൽ ഞാൻ ജിമ്മിൽ പോയി തുടങ്ങി, പക്ഷേ ഒരു 12-13 വയസ്സിലൊക്കെ ഞാൻ ചെറിയ ഭാരങ്ങളും അതൊന്നും കട്ടയും ടയർ വല്ലയെടുത്ത് ഉയർത്തുമായിരുന്നു.
അന്ന് മുതൽ ഞാൻ എന്റെ മസിലുകൾക്ക് അധ്വാനം കൊടുത്തിരുന്നു. അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ട് എന്റെ മസിലുകൾക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ജോയിന്റ്സിന് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ വെയിറ്റ് ട്രെയിനിങ് എടുക്കുന്നതിനുള്ള ഗുണങ്ങൾ അത് വളരെയേറെയാണ്. മറ്റുള്ള ഏതൊരു വ്യായാമ മുറയേക്കാളും വെയിറ്റ് ട്രെയിനിങ്ങിന് ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്. വെയിറ്റ് ട്രെയിനിങ് ചെയ്താൽ മാത്രമേ, അതായത് ഭൂമിയുടെ ആകർഷണ ശക്തിക്ക് എതിരെ നമ്മൾ പ്രതിരോധിച്ച് മസിലുകളെ കഠിനമായിട്ട് അധ്വാനിപ്പിച്ച് ആ മസിലുകളെ ടയർഡ് ആക്കിയാൽ മാത്രമേ നമ്മുടെ ശരീരത്തിലുള്ള മസിലുകളിൽ പുതിയ സെല്ലുകൾ ഫോം ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ അത് പഴയതായി മസിലുകൾ നഷ്ടപ്പെട്ട് വെറും ഫാറ്റും തൊലിയും മാത്രമായിട്ട് മാറും. അപ്പോൾ ജോയിൻസിനൊന്നും സ്ട്രെങ്ത് ഉണ്ടാവില്ല, ജോയിൻസ് തേയ്മാനം വരും. നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നും ഗ്രോത്ത് ഹോർമോൺ ഉത്പാദിപ്പിക്കണമെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം. ഭാരമേറിയ ജോലികൾ പല പ്രാവശ്യം ചെയ്യുമ്പോഴാണ് ഒരു പ്രായത്തിന് ശേഷം പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നും ഗ്രോത്ത് ഹോർമോൺ ഉത്പാദിപ്പിക്കുന്നത്. ഇനി ജിമ്മിൽ പോയി ഭാരമെടുത്ത് ആർക്കെങ്കിലും പരിക്ക് പറ്റിയിടുന്നു പറയുന്നത് അത് കേൾക്കാറുണ്ട്. അതിൻ്റെ കാരണം ഇതൊന്നും ചെയ്യാതിരിക്കുന്ന ഒരു വ്യക്തി വളരെ പെട്ടെന്ന് പോയിട്ട് ജിമ്മിൽ പോയി കുറേ ഒരാൾ ചെയ്യുന്ന ഒരു 50 കിലോ അല്ലെങ്കിൽ 60 കിലോ അല്ലെങ്കിൽ 100 കിലോ വെയിറ്റ് എടുക്കുന്നുണ്ട് എന്ന് ഞാനും ഒന്ന് ചെയ്തു നോക്കട്ടെ, അല്ലെങ്കിൽ ജിമ്മിൽ പോയി 4 ദിവസങ്ങളിൽ പരമാവധി ഭാരം എടുത്തുള്ള വ്യായാമങ്ങൾ ചെയ്ത് അങ്ങനെയൊക്കെ ചിലപ്പോൾ നടുവിൻ്റെ മസിലുകൾക്ക് വേദന വരും, ചിലപ്പോൾ ഏതെങ്കിലും ഷോൾഡർ അല്ലെങ്കിൽ മുട്ടിന് വേദന വരാം, അങ്ങനെ ഇഞ്ചുറികൾ വരുത്തുന്നതാണ്. അങ്ങനെ ഇഞ്ചുറി വരാതിരിക്കണമെങ്കിൽ വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പോൾ അത് സാവധാനം മസിലുകളെ ട്യൂൺ ചെയ്ത് അതിന് പാകമാക്കി മസിലുകളെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മാത്രമേ കൂടുതൽ ഭാരത്തിലേക്ക് പോകാവുള്ളൂ. വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നതുകൊണ്ടുള്ള ദൂഷ്യം ഇതാണ്, അതായത് പരിചയമില്ലാത്ത വെയിറ്റ്, മസിലുകൾക്ക് പരിചയമില്ലാത്ത ഭാരം വളരെ വളരെ പെട്ടെന്ന് ഉയർത്തി അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മസിലുകൾക്ക് ഇഞ്ചുറി വരാം, ജോയിൻസിന് ചുറ്റിലുമുള്ള മസിലുകൾക്ക് ടിയറിങ് വരാം, ഇതൊക്കെ സംഭവിക്കാം. അത് വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ ദൂഷ്യമാണെന്ന് ഹൈലൈറ്റ് ചെയ്യുന്നവർ വെയിറ്റ് ട്രെയിനിങ് എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ട് തന്നെയാണ്. ഞാൻ എൻ്റെ 50 വയസ്സിൽ യുവാക്കളോടൊപ്പം മത്സരിച്ച് മിസ്റ്റർ ഇന്ത്യ ആയ വ്യക്തിയാണ്. 59 വയസ്സ് വരെ ചെറുപ്പക്കാരോടൊപ്പം ലോക മത്സരങ്ങളിൽ പങ്കെടുത്ത് ഫൈനൽ റൗണ്ട് വരെ എത്തിയിട്ടുണ്ട്. 58 വയസ്സ് വരെ പല പ്രാവശ്യം മിസ്റ്റർ ഇന്ത്യ ആയിരുന്നു ഞാൻ. ഇതൊക്കെ എനിക്ക് സാധിച്ചത്, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ചെറുപ്പം നിലനിർത്താനായിട്ട് ഏറ്റവും ഉചിതമായത് വെയിറ്റ് ട്രെയിനിങ് ആണ്. ഞാൻ അത്ലറ്റിക്സിലോ അല്ലെങ്കിൽ ഫുട്ബോളിലോ അല്ലെങ്കിൽ വോളിബോളിലോ പോയിരുന്നെങ്കിൽ ഒരു 30-35 വയസ്സിനുള്ളിൽ എൻ്റെ പെർഫോമൻസ് എല്ലാം തീർന്നു പോയനെ. മനുഷ്യ ശരീരത്തിൽ പ്രായാധിക്യം വരുന്നത് നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്ന് ഉത്പാദിപ്പിക്കുന്ന ഗ്രോത്ത് ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ്. ആ ഗ്രോത്ത് ഹോർമോൺ ഉണ്ടാവണമെങ്കിൽ വളരെ പെട്ടെന്ന്, അതായത് 3/4 മിനിറ്റിനുള്ളിൽ മാക്സിമം എഫേർട്ട് എടുക്കുന്ന ജോലികൾ, അതാണ് വെയിറ്റ് ട്രെയിനിങ്. അത്തരം ജോലികൾ പല പ്രാവശ്യം ചെയ്താൽ മാത്രമേ ഒരു പ്രായത്തിന് ശേഷം ഈ ചെറുപ്പം കീപ്പ് ചെയ്യുന്ന ഗ്രോത്ത് ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയുള്ളൂ. അതിന് നടന്നാൽ കാര്യമില്ല, ഓടിയിട്ടും കാര്യമില്ല, ഏതെങ്കിലും ഗെയിം കളിച്ചാലും അതുണ്ടാവില്ല. ചെറുപ്പം നിലനിർത്തുവാൻ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ മുടക്കുവാൻ ആളുകൾ റെഡിയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ കുറേ ദിവസം നല്ല എല്ലാ മസിലുകളും അധ്വാനിപ്പിക്കുന്ന ജോലികൾ ചെയ്യുക, അല്ലെങ്കിൽ ജിമ്മിൽ വെയിറ്റ് ഉപയോഗിച്ചുള്ള ഭാരം ഉപയോഗിച്ചുള്ള പല മെഷീനറികളിലും വർക്കൗട്ട് ചെയ്യുക. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ 62 വയസ്സിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും എനിക്ക് തോന്നുന്നു എനിക്ക് ചെറുപ്പക്കാരോടൊപ്പം ഒരു മത്സരം കൂടി ചെയ്യുവാൻ സാധിച്ചേക്കും. എന്തായാലും ഞാൻ ഒരു മത്സരത്തിന് വേണ്ടി റെഡിയാവുന്നില്ല, പക്ഷേ ഞാൻ നിങ്ങളോട് മുൻപ് പറഞ്ഞതുപോലെ 58 വയസ്സിൽ 58 വയസ്സിൽ മത്സരം നിർത്തി അത് വീണ്ടും 62 വയസ്സിൽ അതേപോലെ തിരിച്ചു വരുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് സാധിക്കും, എനിക്കെന്നല്ല ആർക്കും സാധിക്കും. കുറേയൊക്കെ നമുക്ക് ജനറ്റിക്കലായിട്ട് കിട്ടിയിരിക്കുന്ന പ്ലസ് പോയിന്റുകൾ ഉണ്ടാവും, പക്ഷേ ഒരളവ് വരെ ഏതൊരു മനുഷ്യരും ശരീരത്തിൻ്റെ യുവത്വം തിരിച്ചു കൊണ്ടുവരുവാൻ ഏറ്റവും നല്ലത് വെയിറ്റ് ട്രെയിനിങ് ആണ്. ഇനി ഇത് വനിതകൾക്ക് ചെയ്യാൻ സാധിക്കുമോ? ഭൂരിഭാഗം വനിതകൾ കരുതിയിരിക്കുന്നത് ജിമ്മിൽ പോയി വെയിറ്റ് എടുത്താൽ, ഡംബലൊക്കെ എടുത്താൽ, വെയിറ്റ് എടുത്ത് പൊക്കിയാൽ മസിലായി പോവും, ആണുങ്ങളെ പോലെ മസ്കുലറായി പോകുമെന്നാണ്. അത് വെറും തെറ്റിദ്ധാരണയാണ്. ലേഡീസിന് ഒരു കാരണവശാലും ആണുങ്ങളെ പോലെ മസിൽ പ്രൊജക്ഷൻ ഉണ്ടാക്കാൻ പറ്റില്ല. അവരുടെ ശരീരത്തിലെ ഹോർമോൺ കൂടുതലുള്ളത് ഈസ്ട്രജനാണ്. ആണുങ്ങളുടെ ശരീരത്തിൽ കൂടുതലുള്ളത് ടെസ്റ്റോസ്റ്ററോൺ ആണ്. ഈ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോണാണ് ശരീരത്തിനെ മസ്കുലിനാക്കുന്നതും മസിൽ പ്രൊജക്ഷൻ ഉണ്ടാക്കുന്നതും. അത് പുരുഷന്മാർക്ക് കൂടുതലുള്ളതുകൊണ്ടാണ് പുരുഷന്മാർ കൂടുതൽ മസ്കുലറാകുന്നതും മസിൽ പ്രൊജക്ഷൻ ഉണ്ടാക്കുന്നതും. ഞാൻ ചെയ്യുന്ന അതേ വർക്കൗട്ട് ചെയ്യുന്ന പല വിദേശ വനിതകളും ഞങ്ങളുടെ കൂടെ മത്സരത്തിൽ വരാറുണ്ട്. അവർ മോഡൽ ഫിസിക് മത്സരം ചെയ്യുന്ന വ്യക്തികളാണ്.
അതായത് നല്ല ഷേപ്പുള്ള ബോഡിയാക്കി എടുക്കുവാൻ വേണ്ടിയിട്ട്. എൻ്റെ ഒപ്പത്തിനൊപ്പം ഭാരം ഉയർത്താറുണ്ടാകും, പല എക്സസൈസുകളും എന്നേക്കാൾ കൂടുതൽ ഭാരം ചെയ്യുന്ന പെണ്ണുങ്ങളുണ്ട്, അവർക്കൊന്നും മസിൽ പ്രൊജക്ഷൻ ഞാൻ കണ്ടിട്ടില്ല. ഇനി അങ്ങനെയുള്ള മസിൽ പ്രൊജക്ഷൻ ആരെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ, കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, ഒന്നുകിൽ അവർ ടെസ്ട്രോസ്ട്രോൺ ഹോർമോൺ അഡീഷണൽ ആയിട്ട് ആർട്ടിഫിഷ്യൽ ടെസ്ട്രോസ്ട്രോൺ ഹോർമോൺ എടുക്കുന്നുണ്ട് ആണുങ്ങളെ പോലെ മസിൽ പ്രൊജക്ഷൻ ഉണ്ടാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ നാച്ചുറൽ ആയിട്ടുള്ള ഹോർമോൺ ലെവലിൽ ടെസ്ട്രോസ്ട്രോൺ അളവ് കൂടുതലുണ്ട്. നോർമലായിട്ടുള്ള ഒരു വനിതയ്ക്ക് ഒരു കാരണവശാലും മസിൽ പ്രൊജക്ഷൻ ആണുങ്ങളെ പോലെ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കില്ല. പക്ഷേ വെയിറ്റ് ട്രെയിനിങ് ചെയ്തില്ലെങ്കിൽ വനിതകളിലും പ്രായാധിക്യം പെട്ടെന്ന് വരും, പുതിയ സെല്ലുകൾ ഉണ്ടാവില്ല, മസിലുകൾ ഉണ്ടാവില്ല. മസിൽ എന്ന് പറയുന്നത് പ്രൊജക്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, മസിൽ ലേഡീസിൻ്റെ മസിൽ എന്ന് പറയുന്നത് ലീനായിട്ടുള്ള മസിലാണ്. ഒരു വനിതയുടെ ശരീരം എങ്ങനെയൊക്കെ ഭംഗിയായി വരുമോ ആ രീതിയിലുള്ള മസിൽ മാത്രമേ അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ നന്നായിട്ട് ഭാരമെടുത്താൽ. നമ്മുടെ ജിമ്മുകളിലൊക്കെ പലരും ചെയ്യുന്നത് ലേഡീസ് വന്നു കഴിഞ്ഞാൽ അവരെ കാർഡിയോ ചെയ്യിക്കും, നടക്കാൻ പറയും, ഇനി സുംബ ചെയ്യാൻ പറയും, ഡാൻസ് പലതരം ഡാൻസുകളുണ്ട്. ഇതൊക്കെയാണ് ലേഡീസിന് വിധിച്ചിരിക്കുന്നതെന്നാണ് ഇവരുടെ വിചാരം. ഇതൊക്കെ അറിവ് കുറവാണ്, ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. എൻ്റെ ജിമ്മിൽ ധാരാളം ലേഡീസ് വരുന്നുണ്ട്, അവർ വർഷങ്ങളായിട്ട് വെയിറ്റ് ട്രെയിനിങ് തന്നെയാണ് ചെയ്യുന്നത്. അവിടെ കാർഡിയോ കാര്യമായിട്ട് ആരും ഞാൻ ചെയ്യിക്കാറില്ല, കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് അവർ വർക്കൗട്ടിന് ശേഷം ചിലപ്പോൾ കാർഡിയോ ചെയ്യാറുണ്ട്. അവർ വളരെ ഹാപ്പിയാണ്, അവർക്ക് ആർക്കും മസിൽ പ്രൊജക്ഷൻ ഇല്ല ഇതേവരെ. പക്ഷേ അവർക്ക് നടുവേദനയും മുട്ടുവേദനയും അല്ലെങ്കിൽ കഴുത്തുവേദനയൊക്കെ ആയിട്ട് വരുന്നവർക്ക് വളരെ പെട്ടെന്ന് ഒരാഴ്ച അല്ലെങ്കിൽ 2 ആഴ്ച കൂടി ഇത് ഈ വേദനകളെല്ലാം മാറി നല്ല ഹെൽത്തി ആവുന്നുണ്ട്. ഇനി പ്രായമായവർക്ക് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്, ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഈ പ്രായം കഴിഞ്ഞാൽ ഇനി വെയിറ്റ് ഒന്നും എടുക്കാൻ എടുത്ത് നടുപിടിക്കാൻ പോകരുത്, ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയ തീ നടക്കാനൊക്കെ പോയാൽ മതി എന്നാണ് ഡോക്ടർമാർ ഉദ്ദേശിക്കുന്നതാണ് പറയുന്നത്, പലരും പറഞ്ഞേക്കാറുണ്ട്. എനിക്കിത് കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം മനുഷ്യൻ ആരോഗ്യത്തോടുകൂടെ കൂടുതൽ കാലം ജീവിക്കണമെങ്കിൽ ശരീരത്തിൻ്റെ മസിലുകൾ അധ്വാനിക്കണം. അത് എത്രത്തോളം ഭാരം ഉപയോഗിച്ചുള്ള ജോലികൾ ചെയ്യണമെന്ന് അവനവൻ തന്നെ തീരുമാനിക്കണം. അല്ലാതെ ചെറുപ്പക്കാർ 100 കിലോ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് ഞാൻ പ്രായത്തിൽ അതുകൊണ്ട് പ്രായമായവരും 100 കിലോ ചെയ്യണം എന്നുള്ള ഒരു നിയമമൊന്നുമില്ല. പ്രായമായവർ അവർക്ക് പറ്റുന്ന രീതിയിൽ മസിലുകൾ അധ്വാനിപ്പിക്കുക. എൻ്റെ ജിമ്മിൽ വരുന്ന പ്രായമുള്ളവർ ഞാൻ അങ്ങനെയാണ് ചെയ്യിക്കാറ്. പക്ഷേ അവർ ഒരു 1-2 മാസം കൊണ്ട് അവരുടെ മസിലുകളെ ട്യൂൺ ചെയ്ത് നല്ല സ്ട്രോങ് ആക്കി വരുമ്പോൾ അവർ നല്ല അധ്വാനിച്ച് മാക്സിമം എഫേർട്ട് എടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നവർക്ക് ജീവിതശൈലി രോഗങ്ങളെന്ന സംഭവമേ ഉണ്ടാകുന്നില്ല. ബി പി കൊളസ്ട്രോൾ ഡയബറ്റിക് ഇതൊക്കെ ആയവർ ഒരു 2-3 മാസത്തിനുള്ളിൽ ഈ അസുഖങ്ങളൊക്കെ മാറി നല്ല ആരോഗ്യത്തോടെ നടക്കുന്നുണ്ട്. ഇവർക്ക് രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കേണ്ട ആവശ്യമേ വരാറില്ല. അതായത് വെയിറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യമാണ്. അതിനെ തെറ്റിദ്ധരിപ്പിച്ച് മരുന്ന് കമ്പനികൾ മരുന്ന് വിൽക്കുവാൻ ശ്രമിക്കുന്നതാണ് മനുഷ്യർക്ക് ഇത്തരം തെറ്റിദ്ധാരണകൾ വരുവാൻ കാരണം. ഞാൻ 58 വയസ്സ് വരെ ബോഡി ബിൽഡിങ് ചെയ്തിട്ട് തിരിച്ച് വെയിറ്റ് ലിഫ്റ്റിങ്ങിലേക്ക് പോയി, ലോകതലത്തിൽ പല മത്സരങ്ങളിലും പങ്കെടുത്തു, വേൾഡ് ഗോൾഡ് മെഡൽ വന്നു, കോമൺവെൽത്ത് വെയിറ്റ് ലിഫ്റ്റിംഗ് ഗോൾഡ് മെഡൽ വന്നു. ഇതെല്ലാം ഞാൻ വന്നത് 58 വയസ്സിന് ശേഷം 59-60 വയസ്സിലാണ്. ഇനിയും എനിക്ക് വേണമെങ്കിൽ സാധിക്കും. അത് എൻ്റെ ഒരു പ്രത്യേകതയൊന്നുമല്ല, എല്ലാ മനുഷ്യർക്കും അവനവൻ്റെയ രീതിയിൽ ശരീരത്തെ തിരിച്ച് ഹെൽത്തിയായി കൊണ്ടുവരാൻ സാധിക്കും. ജീവിതശൈലി രോഗങ്ങൾക്ക് ഡോക്ടറോട് ചോദിച്ച് മരുന്ന് കഴിക്കുക എന്നുള്ള പരസ്യം കാണുന്നവർക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് മരുന്ന് കഴിച്ച് തന്നെ ജീവിക്കുക. വെയിറ്റ് ട്രെയിനിങ്ങിൻ്റെ ഗുണമായിട്ട് എൻ്റെ 62-ാം വയസ്സിൽ ഞാൻ എൻ്റെ മസിലുകളെ എത്രത്തോളം ഭംഗിയാക്കി എത്രത്തോളം ഹെൽത്തിയാക്കി ഷേപ്പാക്കി കൊണ്ടുവരുമെന്ന് വളരെ വൈകാതെ ഞാൻ കാണിച്ചു തരാം. ഞാൻ വെയിറ്റ് ട്രെയിനിങ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ബാറിൽ വളരെയധികം ഭാരമെടുത്ത് വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്തവരെ ഉയർത്തിപ്പിടിക്കുക എന്നൊന്നുമല്ല, പല രീതിയിലുള്ള മെഷറികളുണ്ട്. അതിൽ നമ്മുടെ മസിലുകൾക്ക് ഓരോ ആംഗിളിലും വേണ്ടതായ പ്രവൃത്തികൾ ഭാരം ഉപയോഗിച്ച് ചെയ്യുന്നത് തന്നെയാണ് വെയിറ്റ് ട്രെയിനിങ് എന്ന് പറയുന്നത്. അത് ജിമ്മുകളിലാണെങ്കിൽ വലിക്കുന്നതും തള്ളുന്നതും ചവിട്ടുന്നതും ഒക്കെ ആയിരിക്കും, അല്ലാതെ താഴെ നിന്ന് മുകളിലേക്ക് ഉയർത്തുന്ന സംഭവമല്ല. അതും ചെയ്യാം, താഴെ നിന്ന് മുകളിലേക്ക് ഉയർത്തുന്നതിനും വിരോധമില്ല. പക്ഷേ അത് കുറച്ചുകൂടി സൂക്ഷിച്ച് വേണം അതൊക്കെ ചെയ്യുമ്പോൾ, പ്രാക്ടീസ് ഇല്ലാതെ വളരെ പെട്ടെന്ന് അങ്ങനെ ചെയ്യരുത്. ഓക്കെ, ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ. മാജിക് ജിം ഞാൻ ഡിസൈൻ ചെയ്ത് പേറ്റന്റ് രജിസ്റ്റർ ചെയ്ത 35 തരം വ്യായാമങ്ങൾ ചെയ്യാവുന്ന
ഹോൾ ബോഡി എക്സസൈസ് മെഷീൻ. വനിതകൾക്കും പ്രായമായവർക്കും കുട്ടികൾക്കും ജിമ്മിൽ പോകാതെ തന്നെ ശരീരത്തിൻ്റെ എല്ലാ ജോയിൻസിനെയും ബലപ്പെടുത്തുവാൻ ഉതകുന്ന മാജിക് ജിം ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. 10 ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന പലതരം മെഷീനറികളിലായി മാത്രം ചെയ്യുവാൻ സാധിക്കുന്ന എല്ലാ വ്യായാമങ്ങളും വെറും 43,000 രൂപ മാത്രം വില വരുന്ന ഈ മാജിക് ജിമ്മിൽ ചെയ്യാവുന്നതാണ്. അതിലുപരിയായി ആകെ 20 സ്ക്വയർ ഫീറ്റ് ഏരിയ മാത്രമേ ഇതിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമുള്ളൂ. ഈ മാജിക് ജിമ്മിൽ ഓരോ എക്സസൈസുകളും ആവശ്യത്തിനനുസരിച്ച് ഭാരം കൂട്ടിക്കൂട്ടി ചെയ്യുവാൻ സാധിക്കുന്നതാണ്. വയറിനുള്ള എക്സസൈസ് ആയാസമില്ലാതെ തന്നെ ഈ മെഷീനിൽ ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ല കാർഡിയോ എക്സസൈസായ ക്രോസ് വാക്കിംഗ് മാജിക് ജിമ്മിൽ മണിക്കൂറുകൾ ചെയ്താലും മടുപ്പ് വരുന്നില്ല. നടത്തിയേക്കാൾ ഉപരി ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരേപോലെ വർക്ക് ചെയ്യുന്നു.